അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. പുതിയൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. സീക്രട്ട് കുക്കിംഗ് ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സാധാരണ കഴിക്കുന്ന ബർഗറിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബർഗറിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രൈഡ് ഹംബർഗർ. പുറമേ നല്ല ക്രിസ്പിയാണ്, അകത്താണെങ്കിൽ നമ്മുടെ സാധാരണ ബർഗറിൻ്റെ സെയിം ടേസ്റ്റ് തന്നെയാണ്. ബർഗർ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടൊന്ന് നോക്കാം, മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തിയേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സാധാരണ റെഡിമെയ്ഡ് പാറ്റീസാണ്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഹോം മെയ്ഡ് ബർഗർ പാറ്റീസ് എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ച് നല്ല ഡെലീഷ്യസ് ആൻഡ് ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി ഉണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത് തന്നെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ സിമ്പിളായിട്ടുള്ള സ്നാക്ക് എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ നോർമൽ റെഡിമെയ്ഡ് പാറ്റീസ് എടുത്തിട്ടുണ്ട്. ഒരു പാൻ എടുത്ത് നമുക്കതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാം. ബർഗറിൻ്റെ അകത്തുള്ള ലെയറിങ് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. നിങ്ങൾ യൂഷ്വലി എങ്ങനെയാണ് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ ചെയ്താൽ മതി. ഞാനെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാനിവിടെ കുറച്ച് ലെറ്റ്യൂസ് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ബർഗർ ബൺ എടുത്തിട്ടുണ്ട്, പിന്നെ ബർഗർ പാറ്റീസ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ചീസ് സ്ലൈസ്. ഇതിനൊക്കെ പുറമെ ഞാൻ കുറച്ച് മയോണൈസ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ ഉള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ബർഗർ ബൺ നമുക്കിതുപോലെ ഹാഫായി കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. പകുതിയായി മുറിച്ച് വെച്ചിരിക്കുന്ന ബണ്ണിലേക്ക് ഞാൻ ഉള്ളിയുടെ സ്ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ലെറ്റ്യൂസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഒരു ഹാഫ് പോർഷനിലേക്ക് നമുക്ക് മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ലെറ്റ്യൂസിൻ്റെ മുകളിലായിട്ട് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ബർഗർ പാറ്റീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം സ്ലൈസ് ചീസ് കൂടി വെച്ച് കൊടുക്കാം. അടുത്തതായി നമുക്ക് ഇതിനുള്ള മാരിനേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഒരു ഹാഫ് ടീസ്പൂൺ ഗാർലിക് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗാർലിക് പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഗാർലിക് പേസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് പാപ്രിക്ക പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പാപ്രിക്ക പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ആയാലും കുഴപ്പമില്ല, അതുപോലെ ചില്ലി പൗഡർ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എന്താ അവൈലബിൾ എന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് മിക്സഡ് ഹെർബ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹെർബ്സ് മിക്സ്ഡ് അല്ലാന്നുണ്ടെങ്കിൽ ഒറിഗാനോ മാത്രമായിട്ടാണെങ്കിലും മതി. ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ബാക്കിയുള്ള എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് മാരിനേഷൻ ആക്കാം. ഇതിലേക്ക് 2 മുട്ട കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തൊരു പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കാം.
അപ്പോൾ മാരിനേഷനുള്ള പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അടുത്തതായി ഞാൻ കുറച്ച് കോൺഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈകൊണ്ട് ഇതുപോലെ ചെറിയ രീതിയിൽ ക്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് പൊടി പോലെ ആക്കി കൊടുക്കേണ്ടതില്ല. ഈ ഒരു രീതിയിൽ ചെറുതായി ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം. ഇതായി നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന ബർഗർ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന് മാരിനേഷൻ ചെയ്യാം. എല്ലാ ഭാഗത്തും സ്പ്രെഡ് ആവുന്ന രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഈവണായിട്ട് സ്പ്രെഡ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു ബർഗർ കോൺഫ്ലേക്സിലിട്ട് ഒരു കോട്ടിങ് കൊടുക്കാം. കോൺഫ്ലേക്സ് അപ്പോൾ നല്ല പോലെ എല്ലാ വശത്തും ആയിട്ടുണ്ട്. ബാക്കിയുള്ള ബർഗേഴ്സും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ മാരിനേറ്റ് ചെയ്തിട്ട് വെക്കാം. അടുത്തതായി ഒരു കടായി എടുത്ത് അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വളരെ ലോ ഫ്ലെയിമിൽ വേണം നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അതിന് ശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബർഗർ ബൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരുപാടൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ആ ഒരു ഗോൾഡൻ കളറിൽ കാണുമ്പോൾ അതിന് ഭംഗി. പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും കുറച്ച് നേരം അവിടെ വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു മറിച്ചിട്ട് ഇതിൽ നിന്നേക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് ഹാംബർഗർ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് റിവ്യൂസ് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള സജഷൻസും പ്രതീക്ഷിക്കുകയാണ്. ഇൻഷാല്ല ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Until then, take care. Thank you.